ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമസ്കാരം. വെൽക്കം ബാക്ക് ടു ഷിംനാസ് കിച്ചൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ ഐറ്റമായിട്ടാണ്. ചിക്കൻ കറിയും അതുപോലെ ചിക്കൻ ഇസ്റ്റും പിന്നെ ചിക്കൻ്റെ തന്നെ പല ജിഞ്ചറായിട്ടും ചില്ലിയായിട്ടും ഒരുപാട് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് അതുപോലെ തന്നെ നമ്മുടെ ഒരു നാടൻ ഐറ്റമാണിത്. ചിക്കൻ വരട്ടിയത് അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റ് എന്നൊക്കെ നമുക്കിതിന് പേര് കൊടുക്കാം. പക്ഷേ എന്ത് ടേസ്റ്റായിട്ടാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ പിന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും അത് നല്ല ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കുന്നത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ആ ഗ്രേവിൻ്റെ ഒക്കെ ഇടയിൽ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരുന്ന ഒരു പിന്നെ കറിയാണിത്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് മറ്റുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ടാക്കി നോക്കാറില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് കൊണ്ട് ഇത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു ചിക്കനാണ്. ഒരു ചിക്കനിലേക്ക് നമുക്ക് ഒരു 3 ഉള്ളിയാണ് ഞാനിവിടെ എടുത്തത്. അത്യാവശ്യം വലുപ്പമുള്ള 3 ഉള്ളിയാണ്. നിങ്ങൾക്ക് ഗ്രേവി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 4 ഉള്ളിയൊക്കെ വരെ എടുക്കാം കേട്ടോ. അത് ഇതുപോലെ നേരിയതായിട്ട് നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കൈകൊണ്ട് ഞെരണ്ടിയിട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ അതൊക്കെ അല്ലിയായിട്ട് തന്നെ വേറിട്ട് വരും. അടുത്തതായിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഒരു 2.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ ചിക്കൻ കറി വെക്കുന്നതിനേക്കാൾ കൂടുതൽ വെളുത്തുള്ളിയും ഇഞ്ചിയും യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഓരോ പച്ചമുളകിനും ഓരോ തരം എരിവായിരിക്കും. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് തന്നെ ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കരിവേപ്പില നമ്മൾ എത്രയും ഇടുന്നോ അത്രയും ടേസ്റ്റായിട്ട് നമുക്ക് വരും. ഇനിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് കായത്തിന് വേണ്ടി മാത്രം ഒരു പിടി ഞാൻ കരിവേപ്പില യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടീസ്പൂണാണ്. ടീസ്പൂൺ ഞാൻ നന്നായിട്ട് നിറച്ച് തന്നെ ഒരു 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു 1/2 ടീസ്പൂണ് അതുപോലെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് 2 കഷ്ണം പട്ട ഫ്രഷ് ആയിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഓൾറെഡി ബിരിയാണി മസാലയിൽ ഉണ്ടാവും, എന്നാലും ഒരു 2 കഷ്ണം പട്ട നമുക്ക് ഇതിന് ഫ്ലേവർ കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കന് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതന്നെ ഈ ഒരു തിരുമ്മി എടുക്കുന്ന ഒരു ഇതിലാണ് നമ്മളെ പകുതി ടേസ്റ്റ് ഇതിലാണ് വരുന്നത്. അതുകൊണ്ട് കൈ വെച്ച് നന്നായിട്ട് ഈ മസാലയും ഈ ഉള്ളിയും ചിക്കനും എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ആക്കി എടുക്കണം. ഈ സമയത്ത് നമുക്ക് തക്കാളി കൂടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് 3 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്നും കൂടി കുഴച്ചെടുക്കണം. ഈ തക്കാളിയൊക്കെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ജ്യൂസി മാതിരി ആയിക്കോളും. എന്നിട്ട് ഇതിൽ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ, എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതുപോലെ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, കുരുമുളക് ചേർത്തിട്ടില്ല. എന്നാൽ തന്നെ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊരു 5 മിനിറ്റോളം തന്നെ നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്കൊരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇത് വെക്കണം കേട്ടോ, മിനിമം. പിന്നെ കൂടുതൽ വെക്കുന്നതോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ. ഇനി ഈ ചിക്കൻ വരട്ടിന് കാര്യമായിട്ട് വേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, അതും ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണയും, അത് രണ്ടും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കരിവേപ്പില. ഞാൻ പറഞ്ഞല്ലോ ഇതിന് നല്ലതായിട്ട് ഫ്ലേവർ വരുന്നത് കരിവേപ്പിലിൻ്റെ ഇലേൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ അതിനു വേണ്ടി ഞാൻ നന്നായിട്ട് എണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല ഒക്കെ ഒന്നായിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ നമുക്ക് 5 മിനിറ്റ് വെക്കുമ്പോൾ ഇതിൽ നിന്ന് നന്നായിട്ട് ചിക്കനിൽ വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും ഈ കറി നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഇറങ്ങും. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി ഇത് തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ നന്നായിട്ട് തന്നെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗ്രേവി. പിന്നെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം ഇറങ്ങുകയും ചെയ്യും, അതുപോലെ തന്നെ വറ്റുകയും ചെയ്യും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെള്ളം ഇറങ്ങുകയാണെങ്കിൽ പിന്നെ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വേവ് റെഡി ആയിട്ടും വരും. കണ്ടില്ല എത്രത്തോളം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇത് അടച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊരു 20 മിനിറ്റ് ഇതുപോലെ നമുക്കിത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൂടുന്ന സമയത്ത് ഇരുമ്പിൻ്റെ ചീൻചട്ടിയിൽ വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പെട്ടെന്ന് നമുക്ക് വെള്ളത്തിൻ്റെ
വറ്റി കിട്ടും. നമ്മുടെ ഫ്രൈയിങ് പാനിൽ വെക്കുമ്പോൾ ഇതുപോലെ ഗ്രേവി തിക്ക് ആവില്ല, കുറേ ടൈം എടുക്കും. അപ്പോൾ ചീനച്ചട്ടിയിൽ വെച്ചാലുള്ള ഉപകാരം കണ്ടില്ലേ, എത്ര പെട്ടെന്നാണെന്ന് അറിയാം നമ്മളെ ഗ്രേവി ടൈറ്റായിട്ട് വരുന്നത്. ഞാനിതൊരു 20-25 മിനിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ലെങ്തി വീഡിയോ ആവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷോർട്ടായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ്, നിങ്ങളെല്ലാവരും ഒന്നിത് ട്രൈ ചെയ്യുക. അവനാൻ്റെ ഗ്രേവിക്ക് അനുസരിച്ച് നമുക്കിത് വറ്റിച്ചെടുക്കാം. ഏറ്റവും നന്നായിട്ട് ചിക്കൻ മേൽ പരണ്ട് കിടക്കുന്ന ആ ഗ്രേവി ആവുന്നത് വരെ വറ്റിച്ചെടുക്കുന്ന, അതാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക. ഇപ്പോൾ എൻ്റെ ഗ്രേവി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല ചിക്കൻ മേലൊക്കെ മസാല നന്നായിട്ട് പരണ്ട രൂപത്തിലായിട്ടിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, അതിൻ്റെ ടേസ്റ്റും കൂടി ആയാൽ ഇത് പെർഫെക്റ്റായിട്ട് നമ്മുടെ ചിക്കൻ റോസ്റ്റ്, അതായത് ചിക്കൻ വരട്ടിയത് തന്നെയായി. ഇനി അടുത്തതായിട്ട് നമുക്ക് പ്ലേറ്റിലിട്ട് സെർവ് ചെയ്യാം. എന്താ കണ്ടില്ല, അടിപൊളിയായിട്ടുള്ള ചിക്കൻ റോസ്റ്റ്, അതായത് ചിക്കൻ വരട്ടിയതാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇത് ഫെയിൽ ആവില്ല. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഞാൻ ഗ്യാരണ്ടി തരാം നല്ല ടേസ്റ്റാണെന്ന്. അതുപോലെ തന്നെ ഈ ചിക്കൻ റോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു അടിപൊളി ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.